ഗൈസ് അങ്ങനെ നമ്മൾ പിറവ് എത്തിയിരിക്കുകയാണ്. പിറവത്ത് നിന്ന് ഇനിയൊരു അരമണിക്കൂറില്ല നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്. പിറവത്ത് നിന്ന് തിരിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല തിരക്കുള്ള വഴികളാണ്. മൊത്തം വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നമ്മുടെ എറണാകുളത്ത് നിന്ന് അറ്റ്മോസ്ഫിയർ തരുന്ന സ്ഥലമാണ്. പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ കണ്ടോ ഈ കാണുന്ന ഇവിടെ തൊട്ട് നമ്മൾ ഇനി അങ്ങോട്ട് ഒരു നാട്ടിൻപുറത്തിൻ്റെ സെറ്റപ്പിൽ പോകാനാണ്. രണ്ട് സൈഡിലും നല്ല പച്ചപ്പ്, നല്ല വീടുകൾ, പിന്നെ നല്ല ശാന്തമായ റോഡ്. എറണാകുളത്തിൻ്റെ തിരക്കുകളൊക്കെ മാറി. എറണാകുളം ജില്ല തന്നെയാണെങ്കിലും നല്ല അടിപൊളിയാണ്. എറണാകുളം ജില്ലയെന്ന് നമുക്കൊട്ടും തോന്നിക്കത്തേ ഇല്ല. കാരണം നല്ല പച്ചപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് നേരെ പിറവത്തുനിന്ന് അരീക്കൽ വാട്ടർഫാൾസിലേക്കാണ്. അരീക്കൽ വാട്ടർഫാൾസ് വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്കൊക്കെ ഇറങ്ങി കുളിക്കാനും പിന്നെ എൻജോയ് ചെയ്യാനും പറ്റിയൊരു വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ പോകുന്നത്. എറണാകുളം ജില്ലയിൽ തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്ക് വളരെ സേഫായിട്ട് ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റും. കാരണം അങ്ങനെ വലിയ ഒഴുക്കോ ഇല്ലെങ്കിൽ അങ്ങനെ മുങ്ങിപ്പോകുന്ന വെള്ളം അങ്ങനെയൊന്നും വലിയ അപകടകരമായ ഒന്നുമില്ലാത്ത നല്ലൊരു വെള്ളച്ചാട്ടമാണ്. കുട്ടികളെ കൊണ്ടൊക്കെ ഫാമിലിയായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ പോകുന്ന വഴികളാണ് നമ്മളിപ്പോൾ കണ്ടിട്ടിരിക്കുന്നത്. നമ്മൾ എറണാകുളം ജില്ലയാണെങ്കിൽ തന്നെ എറണാകുളത്ത് നിന്ന് മാറി എറണാകുളത്തിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ വിട്ട് ചെറിയ ചെറിയ ഒരു നാട്ടിൻപുറത്തിൻ്റെ ഇതൊക്കെയായി മാറിയിരിക്കുകയാണ്. അരീക്കൽ വാട്ടർഫാൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എറണാകുളത്ത് നിന്ന് 1 മണിക്കൂറില്ല, ഒരു 37 കിലോമീറ്റർ ഉള്ളു അരീക്കൽ വാട്ടർഫാൾസ്. എറണാകുളത്ത് നിന്ന് പെട്ടെന്ന് അങ്ങ് എത്താൻ പറ്റിയൊരു നല്ലൊരു വെള്ളച്ചാട്ടം. പിന്നെ പോകുന്ന വഴി മൊത്തം ഇതുപോലെ റബ്ബറാണ്, റബ്ബർ പ്ലാന്റേഷൻ, പിന്നെ അതുപോലെ തന്നെ മൊത്തം ഒരു നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. പിന്നെ പൈനാപ്പിൾ തോട്ടങ്ങൾ ഒരുപാടുണ്ട്. നല്ലൊരു ഗ്രാമ അന്തരീക്ഷമാണ്. കൂടുതൽ മുമ്പോട്ട് പോകുമ്പോൾ ഗ്രാമ അന്തരീക്ഷം ആയി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം നമ്മുടെ വാട്ടർഫാൾസിൻ്റെ ഏരിയ എത്താറായിട്ടുണ്ട്. അത് കയറി നേരെ മുകളിൽ ആ വണ്ടികളൊക്കെ കിടക്കുന്നത് കാണുന്നില്ല. ആ ഒരു ഇവിടെയാണ്, അതിൻ്റെ താഴോട്ടാണ് വാട്ടർഫാൾസ് വരുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ രാത്രിയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ സൈഡാക്കി വണ്ടി നിർത്താം. ഇവിടുന്ന് താഴോട്ടാണ്. പക്ഷേ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ഉള്ളതായിട്ടോ അങ്ങനെ ഒരു ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇവിടുന്ന് താഴോട്ടാണ്. ഇവിടെ എത്തുമ്പോൾ കണ്ട താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. വളരെ അത്യാവശ്യം ആൾക്കാരും ഫാമിലിയൊക്കെ ഉണ്ട്. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ് എറണാകുളത്ത് തന്നെ, പക്ഷേ അതിമനോഹരമാണ്. നമ്മൾ താഴെ ഇറങ്ങിയിട്ട് ഉള്ള വിഷ്വൽസാണ് ഇപ്പോൾ കാണുന്നത് തന്നെ. ഇത് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലമുണ്ട്. അവിടെ തീരെ ആഴം കുറവാണ്. അവിടെ ഇറങ്ങിയെന്ന് കുളിക്കുക. തീരെ അപകടം ഇല്ലാത്തൊരു സ്ഥലം, അതായത് അപകടം വളരെ കുറവുള്ളൊരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ വാട്ടർഫാൾസിൻ്റെ താഴെ നിന്നുള്ള വിഷ്വൽസ്. വെള്ളം അങ്ങനെ നല്ല കുത്തനെ ഒഴുകി അത്യാവശ്യം വലിയ മഴയും വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ നല്ല മഴക്കാലത്തൊക്കെ നല്ല വലിയ വെള്ളം വരുന്ന സ്ഥലമായിരിക്കണം. അതുകൊണ്ട് നല്ല ശക്തിയായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ആ മുകളിൽ കാണുന്ന സ്ഥലത്ത് അത് നിന്ന് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ്. താഴോട്ടൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. സൈഡിൽ കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന്
സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ കാണുന്നതാണ് നമ്മൾ കാണാനായിട്ട് എറണാകുളത്ത് നിന്ന് വന്ന വ്യൂ പോയിൻ്റ്. ഒരു വീക്കെൻഡ് വൺ ഡേ ട്രിപ്പൊക്കെ ഉദ്ദേശിച്ച് വരുന്നവർക്ക് വരാനും കാണാനും പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതുണ്ട്, അതങ്ങ് ദൂരെ വരെ നമുക്ക് കാണാൻ പറ്റും. ഒരു കടൽ കാണുന്ന പോലെ തന്നെ. നമ്മൾ വന്ന സമയവും ക്ലൈമറ്റും ഒക്കെ ഏകദേശം ഈ ഒരു അന്തരീക്ഷമാണ് നമുക്ക് തന്നത്. പക്ഷേ നമുക്കൊരു ക്ലൗഡി ടൈമോ അല്ലെങ്കിൽ ഒരു റെയിനി സീസണൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇല്ലെങ്കിൽ ഒരു മോർണിംഗ് വൈബൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും ഇവിടെ നിന്ന് കാണാൻ. മേഘങ്ങൾ താഴെ വന്ന് ഇങ്ങനെ നിൽക്കണമല്ലോ, നമ്മൾ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. ഇനിയൊരു പ്രാവശ്യം കൂടി ഞങ്ങളിവിടെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് അങ്ങനെയൊക്കെ കണക്ക് കൂട്ടി വരുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ഒരു കാര്യങ്ങളും കറക്റ്റ് അറിയത്തില്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു സമയം നോക്കി ഇങ്ങ് പോകുന്നതാണ്. എന്നാലും നമുക്ക് സൂപ്പർ വ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സെറ്റപ്പായിട്ട്. എറണാകുളത്തിൻ്റെ വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലം അരീക്കൽ വാട്ടർഫാൾസ്, അവിടെ നിന്ന് നേരെ കുറുമല വ്യൂ പോയിൻ്റ്. നമുക്കൊരു 8 ദിവസം മൊത്തം വേണ്ട. രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോൾ, ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകാം. ആ ഒരു സമയമുള്ളൂ നമുക്ക് ഇവിടെ വരെ വന്നിട്ട് പോകാനുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് പോകണം, അതുപോലെ സൂപ്പർ സ്ഥലമാണ്. അടിപൊളി ക്ലൈമറ്റാണ്, സൂപ്പർ കാറ്റാണ്. നമ്മൾ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നിട്ട് നമുക്ക് അടിപൊളി ഒരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. സൂപ്പർ വ്യൂ പോയിൻ്റ്. നല്ല സൂപ്പർ കാറ്റ്, മേഘങ്ങളുടെ നിഴല് താഴെ ഉണ്ട്, നല്ല സൂപ്പർ. എങ്ങനെയാണ് വ്യൂ പോയിൻ്റൊക്കെ നോക്കി ആഷ്ലി ഇങ്ങനെ താഴ്ത്ത് നോക്കി നിൽക്കുകയാണ്, ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളത്തെ കുറുമല വ്യൂ പോയിൻ്റ് എത്തി, കണ്ടു, കാര്യങ്ങളൊക്കെ കണ്ടു, കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. വരുന്നുണ്ടോ നല്ല സൂപ്പർ വ്യൂ പോയിൻ്റ്. അപ്പോൾ എല്ലാവരും വരണം, ഇവിടെ കാണണം. വൺ ഡേ ട്രിപ്പൊക്കെ ഉദ്ദേശിച്ച് വരുന്നവർക്കും കുട്ടികളെയൊക്കെ ആയിട്ട് വരുന്നവർക്കും എറണാകുളം ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്കും അതൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. പിന്നെ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് പോകണം. ഒരു രാവിലെ എത്തുന്ന രീതി അല്ലെങ്കിൽ ഒരു ഈവനിങ് എത്തുന്ന രീതിയിൽ പോന്നു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഈ വെയിലുള്ള സമയത്ത് പരമാവധി വരാതിരിക്കുക. വെയിലുള്ള സമയത്ത് നല്ല വെയിലുമാണ്, എന്നാൽ ചൂടറിയത്തില്ല, അതുപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്. പക്ഷേ മോർണിംഗ് ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും അടിപൊളിയായിരിക്കും. ഇത് അങ്ങ് ദൂരെ വരെ നമുക്ക് കാണാൻ പറ്റും. സൂപ്പർ വ്യൂ പോയിൻ്റാണ്. അങ്ങ് ദൂരെ കിലോമീറ്ററുകളോളം അങ്ങ് ഒക്കത്തെ ദൂരത്ത് അങ്ങനെ കര നീണ്ട് കിടക്കുകയാണ്. സൂപ്പർ വ്യൂ. അങ്ങനെ ചെറിയൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചിറങ്ങാവുന്നതാണ്. അങ്ങനെ എൻ്റെ ഇപ്പോൾ കുറുമല വ്യൂ പോയിൻ്റിൻ്റെ ദൃശ്യഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് പതിയെ തിരിച്ചു പോകാം. ഏതായാലും സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും പറ്റുന്നവരൊക്കെ വരിക, കാണുക, എക്സ്പ്ലോർ ചെയ്യുക. വൺ ഡേ ട്രിപ്പ് ഉദ്ദേശിച്ച് വരുന്നത് സൂപ്പറാണ്, കണ്ടിട്ട് പോവുക. വൺ ഡേ ട്രിപ്പൊന്നല്ല, ഇനിയിപ്പോൾ ആരെങ്കിലും ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് കയറി കാണാൻ പറ്റുന്നൊരു സൂപ്പർ വ്യൂ പോയിൻ്റാണ്. അധികം സമയം വേണ്ട, അധികം റിസ്കി ആയിട്ടുള്ള റോഡുകളില്ല, എല്ലാം നല്ല അടിപൊളിയാണ്. ഫാമിലി ആയിട്ടാണേലും കമ്പനി കൂടിയാണേലും എങ്ങനെയാണെങ്കിലും വന്ന് നമുക്ക് പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റുന്നൊരു സൂപ്പർ സ്ഥലമാണ്. വ്യൂ പോയിൻ്റ് കണ്ട് പതിയെ ഇറങ്ങി. പൈനാപ്പിൾ തോട്ടം ഇതൊരു മെയിനാണ്. കണ്ടതിൽ വെച്ച് പൈനാപ്പിൾ തോട്ടം, പിന്നെ അതുപോലെ റബ്ബറൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കണ്ടുവരുന്നത്. വഴികളും വലിയ മോശമൊന്നുമില്ല, ചെറിയ ചെറിയ റോഡുകളാണെങ്കിലും അത്യാവശ്യം നല്ല വഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയി തിരിച്ചു വരാൻ പറ്റിയ സൂപ്പർ ഒരു വ്യൂ പോയിൻ്റ്. ഈ സൈഡൊക്കെ ഇവിടെയൊക്കെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. പതിയെ നല്ല സൂപ്പർ റോഡുകളൊക്കെ ഇവിടെ പ്രതീക്ഷിക്കാം. കൂടെ വികസനങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. റോഡ് പണിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ പിറവത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. പിറവത്ത് അനശ്വര ഹോട്ടലിൽ കയറി ഫുഡൊക്കെ അടിച്ച് നമ്മൾ തിരിച്ച് നേരെ എറണാകുളത്തേക്ക് വിടുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വൺ ഡേ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് എറണാകുളത്ത് തന്നെ എത്തി. നമ്മൾ ട്രിപ്പിൽ നമുക്ക് എടുത്ത വീഡിയോയിൽ ഇഷ്ടപ്പെട്ട വീഡിയോ നമ്മളിവിടെ ഇടുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട് നമുക്ക്. ഈ വീഡിയോ ചെറിയൊരു പാട്ടൊക്കെ കയറ്റി നമുക്ക് ഇൻസ്റ്റയിലിടാം. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.